ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സൂം ലൈഫ്. ഇന്ന് നമ്മൾ നമ്മുടെ ബൈക്ക് അടിപൊളിയായിട്ടൊന്ന് വാഷ് ചെയ്യാൻ പോവാണ്. കൂട്ടത്തിൽ നമുക്ക് ചെയിനും കൂടെ ഒന്ന് ലൂബ് ചെയ്യാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വണ്ടി വാഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ചെയിൻ ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അതിന് നമ്മൾ മണ്ണെണ്ണയും ഒരു ബ്രഷുമാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ ചെയിന് ലോങ് ലൈഫ് കിട്ടണമെങ്കിൽ നിങ്ങൾ എല്ലാ 500 to 600 കിലോമീറ്റേഴ്സിൽ തീർച്ചയായും ചെയിൻ ക്ലീൻ ചെയ്തിരിക്കണം, ചെയിൻ ലൂബ് ചെയ്യുകയും ചെയ്യണം. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ചെയിന് ഒരു ലോങ് ലൈഫ് കിട്ടുന്നുണ്ടാവില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ഡെയിലി ട്രാവൽ ചെയ്യുന്ന ആളാണെങ്കിൽ. ഇതെവിടെ നോക്കി, ഇവിടെ ഫുൾ അഴുക്കാണ്. മണ്ണെണ്ണ തൂക്കുമ്പോൾ തന്നെ അഴുക്ക് അങ്ങോട്ട് പോകും. നമ്മൾ മണ്ണെണ്ണ തൂത്ത് കുതിർത്ത് വെച്ച ശേഷം വണ്ടി കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ ചെയിൻ ലൂബ് ചെയ്യുന്നുണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഡീസൽ ഉപയോഗിച്ചും ചെയിൻ ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഡീസലാണെങ്കിലും മണ്ണെണ്ണയാണെങ്കിലും ഒരിക്കലും വണ്ടി സ്റ്റാർട്ടാക്കി വെച്ച് ചെയിൻ ക്ലീൻ ചെയ്യാൻ ശ്രമിക്കരുത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചെയിനിൻ്റെ ഇടയിൽ വിരൽ കയറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അപകടമുണ്ടാകാൻ ചാൻസ് ഉണ്ട്. വർക്ക്ഷോപ്പിലുള്ള ആൾക്കാർ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, കാരണം അവർ പ്രൊഫഷണൽസ് ആണ്, ഡെയിലി ഒത്തിരി വണ്ടികൾ ചെയ്യുന്നതാണ്. പക്ഷെ നമ്മളൊരിക്കലും പ്രൊഫഷണൽസ് അല്ല. വണ്ടി നമ്മൾ വാഷ് ചെയ്യുന്നതിന് വേണ്ടി ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ക്ലിനിക് പ്ലസിൻ്റെ 1 രൂപയുടെ നോർമൽ ഷാമ്പു ആണ്. 10 യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പഴയ എൻജിൻ ഓയിലാണ്, നമ്മുടെ വണ്ടി ഇടുന്നതിന് എടുത്തിട്ടുള്ള പഴയ എൻജിൻ ഓയിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ നോക്കുന്നത്. വണ്ടി ആദ്യം തന്നെ ഒന്ന് നനച്ചു കൊടുക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പൊടിയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ തുണി ഉപയോഗിച്ച് റബ്ബ് ചെയ്യുമ്പോഴത്തേനും അതിൽ സ്ക്രാച്ചസ് വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആദ്യമേ ഒന്ന് നനച്ചു കൊടുക്കുന്നത്. നമ്മൾ തമ്പനയിൽ പറഞ്ഞതുപോലെ ഇതൊരു ഡിഫറെൻറ്റ് വാഷിംഗ് ടെക്നിക്കാണ് വണ്ടി വെട്ടിത്തിളങ്ങുന്നതിന് വേണ്ടി. ഇതിനുവേണ്ടി നമ്മൾ നമ്മുടെ തന്നെ വണ്ടിയുടെ പഴയ എൻജിൻ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഏകദേശം 1 സെൻറ്റിമീറ്റർ തിക്നെസ്സിൽ വേണം നമ്മൾ എൻജിൻ ഓയിൽ ഒരു ബക്കറ്റിലേക്ക് എടുക്കാനായിട്ട്. നമ്മൾ 1 സെൻറ്റിമീറ്റർ തിക്നെസ് ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഷാമ്പു പൊട്ടിച്ചൊഴിക്കുകയാണ്. ക്ലിനിക് പ്ലസിൻ്റെ നോർമൽ ഷാമ്പു ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാർ ഷാമ്പു അല്ലെങ്കിൽ ബൈക്ക് ഷാമ്പു ഒക്കെ ആണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പക്ഷേ എൻ്റെ അടുത്ത് നോർമൽ ഷാമ്പു ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊരു 10 പാക്കറ്റ് ഉപയോഗിക്കുന്നുണ്ട് ഇവിടെ. നിങ്ങൾക്ക് പത കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഷാമ്പു ഉപയോഗിക്കാം. എന്നിട്ട് നമ്മൾ വെള്ളം മിക്സ് ചെയ്യുകയാണ്. വെള്ളം മിക്സ് ചെയ്തിട്ട് ഇത് പതപ്പിക്കുന്നു. സോ അപ്പോൾ നമുക്ക് വാഷിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മളൊരു കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ചിട്ടാണ് വാഷ് ചെയ്യുന്നത്. ഈ കോട്ടൺ ക്ലോത്ത് വേണം നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ക്ലോത്ത് എടുക്കുമ്പോൾ ഇപ്പോൾ ഒരു പഴയ ടീഷർട്ടൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ബട്ടൺസ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ആദ്യമേ ടാങ്കാണ് വാഷ് ചെയ്യുന്നത്. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് നമ്മൾ ടാങ്ക് അതുപോലെ പെയിൻറ്റ് ചെയ്തിട്ടുള്ള ഏരിയാസ് വാഷ് ചെയ്യുക. ദെൻ വന്നിട്ട് പ്ലാസ്റ്റിക് പാർട്സ് വാഷ് ചെയ്യുക. അവസാനം മെറ്റൽ പാർട്സ് വാഷ് ചെയ്യുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമേ ഇപ്പോൾ ടയർ അല്ലെങ്കിൽ മെറ്റൽ പാർട്സൊക്കെയാണ് വാഷ് ചെയ്തിട്ട് പിന്നെ ടാങ്ക് വാഷ് ചെയ്യുകയാണെങ്കിൽ ഇതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെറിയ കല്ലുകളുണ്ടാവും, അങ്ങനെയുള്ള പൊടിയുണ്ടാവും. അത് വെച്ചിട്ട് ടാങ്കിലൊക്കെ പോറൽ വീഴാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് ഏറ്റവും ആദ്യമേ ടാങ്ക് വാഷ് ചെയ്യുക, അങ്ങനെ പെയിൻ്റുള്ള ഏരിയാസ് വാഷ് ചെയ്യുക, ദെൻ പ്ലാസ്റ്റിക് പാർട്സ്, ലാസ്റ്റ് മെറ്റൽ പാർട്സ്. ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ ഇത് വാഷ് ചെയ്യുന്നതിന് വേണ്ടി. യൂസ് ചെയ്ത എൻജിൻ ഓയിൽ ഷാമ്പൂ ആയിട്ട് മിക്സ് ചെയ്ത് വണ്ടിയിൽ അപ്ലൈ ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾ പല ആൾക്കാരും ആലോചിക്കും ഇത് ശരിയാവില്ല, വണ്ടി മുഴുവൻ അഴുക്കാവും എന്നൊക്കെ. ഒരിക്കലുമില്ല. ഇത് നിങ്ങൾക്ക് ഒരു അടിപൊളി റിസൾട്ട് നൽകും, ഞാൻ ഗ്യാരണ്ടിയാണ്. ഞാനിപ്പോൾ എൻജിൻ ഓയിലുമായിട്ട് മിക്സ് ചെയ്ത് വണ്ടിയിലെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. വണ്ടി ഫുള്ള് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് വാഷ് ചെയ്ത് കാണിക്കാം എങ്ങനെയൊരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന്. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് വളരെ സബ്സ്ക്രൈബർ ബേസ് ഒക്കെ വളരെ കുറവാണ്. നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ടൊരു ഫ്യൂച്ചർ ഉണ്ടാവുകയുള്ളൂ. ഇതുപോലെയുള്ള നല്ല വീഡിയോസ് നമ്മൾ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. നമ്മൾ ഓയിൽ ഷാമ്പു മിക്സ്ചർ എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് വാഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്
വളരെ അടിപൊളിയായിട്ടുള്ളൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ടാങ്കിലൊക്കെ ഒരു ഫിനിഷിങ് നിങ്ങൾ നോക്കുക. നിങ്ങൾ നിങ്ങളുടെ പഴയ വണ്ടി തന്നെ ഇത് ഉപയോഗിച്ച് ഇങ്ങനെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. ഒരു ഷൈനിങ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളൊരു തവണ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടിയെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതും കമൻറ്റ് ചെയ്യാം. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. വീഡിയോ കണ്ട് മോട്ടിവേറ്റഡായി കുട്ടികൾ ഉടൻ തന്നെ അടുത്ത വണ്ടി കഴുകുന്ന ഒരു സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ചെയിൻ ലൂബിങ് എങ്ങനെ ചെയ്യണം നോക്കാം. വണ്ടി ആദ്യമേ സെൻറ്റർ സ്റ്റാൻഡിൽ വെക്കുക. സെൻറ്റർ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഫസ്റ്റ് ഗിയറിലിട്ട് ടയർ റൊട്ടേറ്റ് ചെയ്യുക. എന്നിട്ട് വളരെയധികം ശ്രദ്ധിച്ച് ആണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ചെയിൻ ലൂബാണ്. ഇതിന് ഏകദേശം 200 രൂപയാണ് നമുക്കായിട്ടുള്ളത്. ഇത് വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ. നമ്മുടെ കൈയൊന്നും പോകരുത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം, ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രം. ഇപ്പോൾ നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.